Hi all, welcome to my YouTube channel The Untold Stories. മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു വാൾ ഫെൻസ്, ആർട്ടിഫിഷ്യൽ വാൾ ഫെൻസ്. അപ്പോൾ അതിനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്ട്രിങ് ലൈറ്റ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആ സ്ട്രിങ് ലൈറ്റ്സ് ആയിരിക്കും അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് കാണാം. സർജി എന്നാണ് ഈ കമ്പനീൻ്റെ പേര്. അപ്പോൾ കോപ്പർ വയർ ഫെയറി സ്ട്രിങ് ലൈറ്റ്സ് ആണ്. അപ്പം ഞാൻ സെലക്ട് ചെയ്ത കളർ എന്ന് വെച്ചാൽ വാം വൈറ്റ് ആണ്. ഈ ഒരു സ്ട്രിങ് ലൈറ്റ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു വാട്ടർ പ്രൂഫ് സ്ട്രിങ് ലൈറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഔട്ട്ഡോറിലും അതേപോലെ ഇൻഡോറിലും ഒരേപോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡെക്കറേഷനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റിയൊരു സ്ട്രിങ് ലൈറ്റ്സ് ആണിത്. അതേപോലെ ഇതിൻ്റെ ലെങ്ത് വരുന്നത് 5 മീറ്റർ ആണ്. 50 LED ലൈറ്റ്സ് ചേർന്ന ഒരു സ്ട്രിങ് ലൈറ്റ്സ് ആണ്. അതേപോലെ ഇത് ഡ്യൂറബിൾ ആയിട്ടുള്ളൊരു വയർ അല്ലെങ്കിൽ സ്ട്രിങ് ലൈറ്റ് ആണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് പൊട്ടിപ്പോകുമോ എന്നൊക്കെ ഡൗട്ട് വരും. പക്ഷെ നമുക്ക് DIY ആണ്, അതായത് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ബെൻഡ് ചെയ്ത് വെച്ചൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രിങ് ലൈറ്റ്സ് ആണ്. വളരെ തിന്നായിട്ടുള്ള ലൈറ്റാണ്, പക്ഷെ സാരമില്ല. ഞാനിത് ഓൾമോസ്റ്റ് 2 to 3 months ആയിട്ട് യൂസ് ചെയ്യുന്നു. എനിക്കൊരു ഡിഫിക്കൽട്ടിയോ അല്ലെങ്കിൽ ഒരു പ്രോബ്ലവും ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല ഈ ലൈറ്റ് യൂസ് ചെയ്തിട്ട്. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു സ്ട്രിങ് ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ മോയ്സ്ചറിനെ ഒന്നും പേടിക്കേണ്ട, ഷോർട്ട് സർക്യൂട്ട് അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും നമുക്ക് പേടിക്കേണ്ട. പക്ഷെ എന്നാലും നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പക്ഷെ ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. എനിക്കാണെങ്കിലും അങ്ങനെ ഒരു ഇഷ്യൂ ഒന്നും ഇതുവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നെ എന്താ വെച്ചാൽ ഇതൊരു ഹീറ്റ് റെസിസ്റ്റൻ്റ് ആണ്. അതായത് നമ്മൾ അതായത് ലോങ് അവേഴ്സ് നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സ്പ്രിങ്സിലൊക്കെ ടച്ച് ചെയ്യാൻ പറ്റും. നമുക്കൊരു ഹീറ്റിംഗ് ഇഫക്റ്റ് വരില്ല. അപ്പോൾ ഒരു ഇൻസുലേറ്റഡ് ആയിട്ടുള്ള ഒരു കോപ്പർ സ്ട്രിങ് വയറാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 289 rupees ആണ്. അപ്പോൾ ഇതിൻ്റെ പർച്ചേസ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ കമൻറ്റ് സെക്ഷനിലും കൊടുക്കുന്നതായിരിക്കും. 5 വോൾട്ടിൻ്റെ USB പവേർഡ് ആയിട്ടുള്ള ഒരു ഇൻ്റർഫേസ് ആണ് ഇതിനുള്ളത്. പക്ഷേ ഇതിൻ്റെ അഡാപ്റ്റർ നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അഡാപ്റ്റർ നിങ്ങൾ യൂസ് ചെയ്യണം. 5 വോൾട്ടിൻ്റെ ആയതുകൊണ്ട് തന്നെ വളരെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ളൊരു സ്ട്രിങ് ലൈറ്റ് ആണ്. ഇതുപോലെ ഡെക്കറേഷൻസിന് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു ജാറിൽ തന്നെ ഈ ലൈറ്റ്സ് ചുമ്മാ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിലേക്ക് ഒരു നല്ലൊരു കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ അല്ലെങ്കിൽ വൈബ് നമുക്ക് ഹോംസിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ തരേണ്ടതാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ അതിനൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ്സ് ഇടാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ പേരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലേക്ക് വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക. ലിസ്റ്റുകളിൽ ഞാൻ ഇടുന്നതായിരിക്കും. എൻഡ് സ്ക്രീനിലും ഐ ബട്ടണിലും ഞാൻ കുറേ വീഡിയോസ് ഇടുന്നതായിരിക്കും. അതൊക്കെ കാണുക. താങ്ക് യു ഫോർ വാച്ചിങ്.